ദിലീപിനെ നായകനാക്കി ധനഞ്ജയ് ശങ്കർ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ഫ ഫ ബ. ഫയം പട്ടി ബഹുമാനം. ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലൻ നിർമ്മിക്കുന്ന ചിത്രത്തിൽ വിനീത് ശ്രീനിവാസനും ധ്യാൻ ശ്രീനിവാസനും പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. ജൂലൈ 4-ന് ചിത്രത്തിനെ സംബന്ധിച്ച് ഒരു പ്രധാന അപ്ഡേറ്റ് ഉണ്ടാകുമെന്ന് നിർമ്മാതാക്കൾ അറിയിച്ചിരുന്നു. അതിനിടെ മോഹൻലാൽ ചിത്രത്തിന്റെ ഭാഗമാകുന്ന വ്യാപക ചർച്ചകളുമുണ്ടായി. ഇക്കാര്യം ഇപ്പോൾ സ്ഥിരീകരിക്കുകയാണെന്ന് നടിയും ചിത്രത്തിന്റെ തിരക്കഥാകൃത്തുക്കളിൽ ഒരാളുമായ നൂറിൻ ഷെരീഫ്. നൂറിൻ ഷെരീഫ് ഭർത്താവ് പാർവീൻ സഫറുമാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. ചിത്രത്തിനു വേണ്ടി തങ്ങൾ മോഹൻലാലിനെ സമീപിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം അഭിനയിക്കാമെന്ന ആഗ്രഹത്തിലാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ തങ്ങളെന്നും ഉള്ളതെന്നും നൂറിൻ പറഞ്ഞു. നൂറിന്റെ അഭിനയിച്ച മലയാളം ക്രൈം വെബ് സീരീസ് കേരള ക്രൈം ഫയൽസ് 2 എന്ന പ്രൊമോഷൻ ബന്ധപ്പെട്ട് ഒരു അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ. വരുമെന്ന ആഗ്രഹത്തിൽ നമ്മളുണ്ട്. നമ്മൾ അദ്ദേഹത്തെ സമീപിച്ചിരുന്നു. അദ്ദേഹം ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഒരു സമയത്ത് നടക്കുമല്ലോ. നമ്മൾക്കും ആഗ്രഹമുണ്ട്. അതിനുവേണ്ടി അണിയറയിൽ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എല്ലാ പോയിന്റും ജോയിൻ ആവുമെങ്കിൽ ഉറപ്പായും പുള്ളി നമ്മുടെ പ്രോജക്റ്റിൽ ചെറിയ റോളിൽ ആഗ്രഹിച്ച പോലെ വരുമായിരിക്കും എന്നായിരുന്നു ഫാഫ ബൈയുമായി ബന്ധപ്പെട്ട അവതാരകന്റെ ചോദ്യത്തിന് നൂറിന്റെ മറുപടി. എഴുത്തുകാരി എന്ന നിലയിൽ ഒരു ചിത്രത്തിന്റെ ഭാഗമാകുന്ന അനുഭവത്തെക്കുറിച്ച് നൂറിൻ മനസ്സ് തുറന്നു. എഴുതാനും വായിക്കാനും ഇഷ്ടമാണ്. സിനിമ എന്നതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. എപ്പോഴെങ്കിലും സ്വന്തമായി എന്തെങ്കിലും എഴുതി പ്രസിദ്ധീകരിച്ചു വരണം എന്ന് മനസ്സിൽ എപ്പോഴും ഉണ്ടായിരുന്നു. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ഒരു കഥയിലെത്തി. അത് സിനിമയാൽ നന്നായിരിക്കുമെന്ന് തോന്നി. ചിത്രത്തിന്റെ കഥ പറയാൻ പോകുമ്പോൾ ഒരു നടി എഴുത്തുകാരി എന്ന നിലയിൽ സിനിമയുടെ ഭാഗമാകുന്നതിൽ അഭിമാനമുണ്ടെന്ന് പലരും പറഞ്ഞിരുന്നു. അത് കേൾക്കുമ്പോൾ ഒരു സന്തോഷമാണ്. എഴുത്തുകാരി എന്നത് അപ്രത്യക്ഷമായി വന്നു ചേർന്നതാണ്. പക്ഷെ അത് എനിക്കെത്തിയപ്പോൾ നന്നായി ഇഷ്ടപ്പെട്ടു. ഞാൻ എടുത്തൊരു നല്ല തീരുമാനമായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്ക് പരമാവധി ചെയ്യാൻ കഴിയുന്നതെല്ലാം ഞാൻ ചെയ്യും, നൂറിൻ വ്യക്തമാക്കി.